हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशकारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण स्क्रीन शेयर ചെയ്യുന്നതായിരിക്കും। हरे कृष्णा माताजी। हरे कृष्णा। माताजी क्लियर ആവുന്നുണ്ടോ? ക്ലിയർ കുറവുണ്ട് മാതാജി. സൗണ്ട് ക്ലിയർ ആവുന്നില്ല മാതാജി? ഇല്ല, ക്ലിയർ ആയിരുന്നു മാതാജി. ഇടയ്ക്ക് കുറച്ച് ചെറിയ വലി പോലെ കുറച്ചുണ്ടായിരുന്നു. ഇപ്പൊ ക്ലിയർ ആണ്. ശരി, ഇപ്പൊ പക്ഷെ എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്നതാണ്. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ഉപദേശങ്ങളെ ഭഗവാൻ ഈ അധ്യായത്തിലൂടെ ആരംഭിക്കുകയാണ്. ജ്ഞാനയോഗം ഭഗവാൻ ഈ അധ്യായത്തിലൂടെ ആരംഭിക്കുന്നു. 6 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ ഭഗവാൻ ഭക്തിയോഗത്തെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഈ അധ്യായത്തിൽ ജ്ഞാനയോഗം ആരംഭിക്കുന്നു. ഇനിയുള്ള 6 അധ്യായങ്ങൾ ഭഗവാൻ ജ്ഞാനയോഗത്തെ കുറിച്ചാണ് ഉപദേശിക്കുന്നത്. അപ്പോൾ ജ്ഞാനം എന്നുള്ളത്, അതായത് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുക വഴി നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവും അതുകൂടാതെ നമുക്ക് പരിശുദ്ധമാക്കുവാനും സാധിക്കുന്നു. അതിനു വേണ്ടികളെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് എല്ലാമുള്ള അറിവ് ഭഗവാൻ നമുക്ക് ഈ അധ്യായം മുതൽക്ക് പങ്കുവയ്ക്കുകയാണ്. അർജുന ഉവാച. ശ്ലോകം സ്ക്രീൻ ഷെയർ ചെയ്താല് സൗണ്ട് ബ്രോക്കൺ. ഓക്കെ, ഞാൻ എന്നാല് ശരി. ധന്യ മാതാജിയോട് തന്നെ ക്ലാസ് എടുക്കാൻ പറയാം.
സോറി, ഒരു നിമിഷം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഐശ്വര്യ മാതാജിയാ. ഹരേ കൃഷ്ണ. ഐശ്വര്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വിദ്യയാണ്. ശരി ശരി മാതാജി. അപ്പൊ മാതാജി സ്ക്രീൻ ഷെയർ ചെയ്യുമോ മാതാജി? എന്റെ സൗണ്ട് ബ്രോക്കൺ ആണ് പറയുന്നത്. സൗണ്ട് ക്ലിയർ ഉണ്ടോ മാതാജി? ക്ലിയർ ആണ് മാതാജി. ശരി ശരി ശരി. താങ്ക് യു മാതാജി. അപ്പോ ഇന്ന് ജ്ഞാനയോഗം ആരംഭിക്കുകയാണ്. ഭഗവാൻ 13 മുതൽ 18 വരെയുള്ള അധ്യായങ്ങളിൽ ഭഗവാൻ ആധ്യാത്മിക ജ്ഞാനത്തെ കുറിച്ചാണ് ഉപദേശിക്കുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ ഇവയെ കുറിച്ചുള്ള അറിവാണ് പങ്കുവെക്കുന്നത്. ഭൗതിക പ്രകൃതി എന്നാൽ എന്താണ്? പുരുഷൻ എന്ന് പറഞ്ഞാൽ, പുരുഷൻ എന്നതിന്റെ അർത്ഥം എൻജോയർ അല്ലെങ്കിൽ എല്ലാത്തിനെയും ആസ്വദിക്കുന്നയാളാണ് പുരുഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ 2 പുരുഷന്മാരെ കുറിച്ച് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നു. ഒന്ന് ശരീരത്തെ ആസ്വദിക്കുന്ന, ശരീരത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള പുരുഷനായിട്ടുള്ള ജീവാത്മാവും, അതുകൂടാതെ നമ്മൾ ജീവജാലങ്ങളുടെ എല്ലാവരുടെയും അധിപനായിട്ടുള്ള പരംപുരുഷനായിട്ടുള്ള ഭഗവാൻ പരമാത്മാവിനെ കുറിച്ചും ഈ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് വിശദീകരിച്ചു തരുന്നു. അങ്ങനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോൾ ഈ ഭൗതിക പ്രകൃതിയുടെ ഉടമസ്ഥനായിട്ടുള്ള, അല്ലെങ്കിൽ ഓരോ ശരീരത്തെയും കുറിച്ച് അറിവുള്ള ശരീരത്തിന്റെ ഉടമസ്ഥൻ. അപ്പോൾ അങ്ങനെ ഭഗവാൻ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ഭഗവാനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, ഇവ 3നെയും കുറിച്ചുള്ള അറിവാണ് ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. എങ്ങനെ ഒരു ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ ഒരു ശരീരം സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു, ആ ശരീരത്തിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്, ശരീരവും ജീവാത്മാവിലും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം ഭഗവാൻ ഈ അധ്യായത്തിലൂടെ ഉപദേശിച്ചു തരികയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭഗവാൻ എന്തിനു വേണ്ടിയിട്ട് നമുക്ക് ഈ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം പറഞ്ഞു തരുന്നു, അതിന്റെ ആവശ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് പറഞ്ഞു, ഭക്തിയെ കുറിച്ച് പറഞ്ഞു. ഇനി ഈ ജ്ഞാനം എന്തിനെ കുറിച്ചാണ്? പ്രകൃതിയെ കുറിച്ച് നമ്മൾ എന്തിനറിയണം? ജീവാത്മാവിനെ കുറിച്ച് എന്തിനറിയണം? അവയുടെ ബന്ധത്തെ കുറിച്ച് നമ്മൾ എന്തിനു മനസ്സിലാക്കണം? കാരണം പൂർണ്ണമായിട്ടുള്ള അറിവ് ലഭിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനോടുള്ള ഭക്തി ചെയ്യേണ്ടതിന്റെ അത്യാവശ്യകത, അതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഏത് സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ള അതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഈ ആധ്യാത്മിക ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കണം. അറിവില്ലാതെ, അവിദ്യ മൂലമാണ് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പല ശരീരങ്ങൾ എടുത്ത് സഞ്ചരിക്കേണ്ടതായിട്ട് വരുന്നത്. അവിദ്യയാണ് പാപകർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ പ്രധാന കാരണം. അവിദ്യയാണ് നമ്മൾ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം അനുഭവിക്കുന്നതിന്റെ കാരണം. അപ്പോൾ ആ അവിദ്യയെ മാറ്റി നമ്മൾ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കേണ്ടത് അതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് ഇതെല്ലാം പറഞ്ഞു തരുന്നു. വാസ്തവത്തിൽ ജീവാത്മാവ് അതിന്റെ സ്വരൂപത്തിൽ പൂർണ്ണ ജ്ഞാനമുള്ളയാളാണ്. പക്ഷേ അവിദ്യ മൂലം, അല്ലെങ്കിൽ ഭൗതിക ശരീരം സ്വീകരിക്കുന്നതോടുകൂടി, ആ ശരീരബോധത്തിലേക്ക് ആക്കപ്പെടുന്നതോടുകൂടി
ജീവാത്മാവിന്റെ ശരിയായ ജ്ഞാനം മറഞ്ഞു പോകുന്നു. അതുകൊണ്ട് ഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, എന്താണ് ശരിയായിട്ടുള്ളത്, നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണ് ഇപ്പോഴുള്ളത്, ഇതിൽ നിന്ന് പുറത്ത് കടക്കേണ്ടതിന്റെ ആവശ്യം എന്താണ്, എല്ലാം ഭഗവാൻ നമുക്ക് ഓരോ കാര്യവുമായി മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ കൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. കാരണം നമ്മൾ പൂർണ്ണമായിട്ടും എല്ലാം മറന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് ഈ അധ്യായത്തിലൂടെ ജ്ഞാനയോഗത്തെ ആരംഭിക്കുകയാണ്. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതും ഇച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അർജുനന്റെ ചോദ്യമാണ് ആദ്യമായിട്ടുള്ളത്. അർജുനന് പ്രകൃതി എന്നാൽ എന്താണ്, പുരുഷൻ എന്ന് പറഞ്ഞാൽ ആരാണ്, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇങ്ങനെയുള്ള 6 കാര്യങ്ങളെ കുറിച്ചാണ് അർജുനൻ ചോദിക്കുന്നത്. ഇവയെ കുറിച്ചെല്ലാം അറിയാനായിട്ട് അർജുനന് ആഗ്രഹമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ഇതിനെ കുറിച്ചുള്ള ഇതിന്റെ മറുപടിയായിട്ട് ഭഗവാൻ പറയുന്നത്, അദ്ദേഹം പറയുന്നത്, ശ്രീ ഭഗവാൻ ഉവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രം ഇത്യഭിധീയതേ ഏതദിയോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറയുന്നത്, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു, ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ് എന്ന്. അപ്പോൾ ഭഗവാന്റെ ഉത്തരം, നമ്മുടെ ഈ ശരീരം, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോ ജീവനും ഒരു പ്രത്യേകമായിട്ടുള്ള ശരീരത്തെ സ്വീകരിക്കുന്നു. മനുഷ്യർ മാത്രമല്ല, പല വിധത്തിലുള്ള ശരീരങ്ങളുണ്ട്. ആ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത് എന്ന്. അപ്പോൾ അതിനെ അറിയുന്നയാൾ അല്ലെങ്കിൽ ആ ശരീരത്തിന്റെ ഉടമസ്ഥനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പോൾ പ്രഭുപാദ ഇവിടെ പറയുന്നത്, ബദ്ധനായിട്ടുള്ള ആത്മാവിന്റെ കർമ്മവേദി, ക്ഷേത്രം എന്നുള്ളതിനെ കർമ്മവേദി എന്ന് പറയുന്നു. അതായത് ജീവാത്മാവിന് പ്രവർത്തിക്കാനുള്ള ഒരു ഉപാധിയാണ് ശരീരം. ജീവാത്മാവിന് സ്വയം അത് ആധ്യാത്മികനായതുകൊണ്ട് സ്വയം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അതിന് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഉപകരണം വേണ്ടതായിട്ടുണ്ട്, ഒരു യന്ത്രം വേണ്ടതായിട്ടുണ്ട്, അതിന്റെ ആഗ്രഹങ്ങളും എല്ലാം നിറവേറ്റുവാനായിട്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ പല വെഹിക്കിളും അല്ലെങ്കിൽ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സഞ്ചരിക്കാന്, പലവിധ പ്രവർത്തനത്തിന് പലവിധ ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ ജീവാത്മാവിനും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുവാനായിട്ട്, പല പല കർമ്മങ്ങൾ ചെയ്യാനായിട്ട്, അതിന്റെ ആഗ്രഹം നിവർത്തിക്കുവാനായിട്ട് ആണ് ക്ഷേത്രം എന്ന് പറയുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഭൗതിക പ്രകൃതിയിൽ ആ ഭൗതികമായിട്ടുള്ള ഒരു ശരീരം സ്വീകരിക്കുന്നത് കൊണ്ട് ജീവാത്മാവിന് ആ ശരീരം ഉപയോഗിച്ച് മാത്രമേ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനെയാണ് ജീവാത്മാവിന്റെ കർമ്മവേദിയായിട്ടുള്ള ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത് എന്ന് പറയും. അപ്പോൾ പ്രഭുപാദ ചോദിക്കുന്നു, എന്താണ് ശരീരം? ശരീരം ഇന്ദ്രിയങ്ങളാൽ നിർമ്മിക്കപ്പെട്ടവയാണ്. ബദ്ധനായ ജീവാത്മാവ് ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളാൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ശരീരത്തെ ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നു. ഇന്ദ്രിയ സുഖങ്ങളെ അനുഭവിക്കാനുള്ള കഴിവനുസരിച്ച് അയാൾക്ക് ഒരു ശരീരം അഥവാ പ്രവർത്തന മേഖല ലഭിക്കുന്നു. അതുകൊണ്ടാണ് ശരീരത്തെ ക്ഷേത്രം അഥവാ ബദ്ധ ജീവാത്മാവിന്റെ കർമ്മവേദി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ജീവാത്മാവും തന്റെ മുൻ ജന്മ കർമ്മ ഫലങ്ങൾ അനുസരിച്ച് പ്രത്യേക ശരീരം ലഭിക്കുന്നു ജീവാത്മാവിന്. അതായത് ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ അനുസരിച്ച്, സ്വഭാവം അനുസരിച്ച്, കർമ്മഫലം അനുസരിച്ച് എന്തെല്ലാം ഈ ജന്മത്തിൽ അനുഭവിക്കാനും ചെയ്യാനും ആഗ്രഹിക്കാനും അനുഭവിക്കാനും ഉണ്ടോ, അതെല്ലാം അനുസരിച്ച് ഒരു പ്രത്യേകമായിട്ടുള്ള ശരീരം ഭൗതിക പ്രകൃതി ഈ ജീവാത്മാവിന് നൽകുകയാണ്. അപ്പോൾ ഈ ജീവാത്മാവാണ് നമ്മുടെ ശരീരത്തിന്റെ, ഓരോ ശരീരത്തിന്റെയും ഉടമസ്ഥൻ. അതുകൊണ്ട് ആ ജീവാത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്നും വിളിക്കുന്നു. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാന വിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ.
ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ബദ്ധജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് അയാൾക്ക് ഒരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം എന്ന് പറയുന്നു. അപ്പോൾ ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണ്. താൻ സ്വീകരിച്ചിരിക്കുന്ന ശരീരത്തെ അറിയുന്ന ആളാണ് ജീവാത്മാവ്. അതുകൊണ്ട് ക്ഷേത്രജ്ഞൻ. പക്ഷേ ഭഗവാൻ 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു താനും അദ്ദേഹവും ക്ഷേത്രജ്ഞനാണ് എന്ന്. അതെങ്ങനെയാണത്? ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്തജ്ഞാനം മതം മമ. അതായത് ഭഗവാൻ പറയുന്നു, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ് എന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോൾ എല്ലാ ശരീരങ്ങളിലും ജീവാത്മാവിനോടൊപ്പം പരമാത്മാവും സ്ഥിതി ചെയ്യുന്നു. നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി. ഒരേ വൃക്ഷത്തിന്മേൽ ഇരിക്കുന്ന 2 കിളികളോട് ജീവാത്മാവിനെയും പരമാത്മാവിനെയും തുല്യം ചെയ്യുന്നു. അപ്പോൾ 2 പേരും ഒരേ വൃക്ഷത്തിന്റെ ശിഖരത്തിൽ ഇരിക്കുന്നത് പോലെ ജീവാത്മാവും പരമാത്മാവും 2 പേരും ഓരോ ശരീരത്തിലും, മനുഷ്യ ശരീരത്തിൽ മാത്രമല്ല ഭൗതിക പ്രകൃതിയിൽ കാണപ്പെടുന്ന എല്ലാ ചരാചരങ്ങളിലും ജീവാത്മാവുമുണ്ട്, ഒരു പരമാത്മാവുമുണ്ട്. അതുകൊണ്ട് 2 പേരും ക്ഷേത്രജ്ഞന്മാരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനും ക്ഷേത്രജ്ഞനാണ്. കാരണം ഭഗവാനും എല്ലാ ശരീരത്തെയും കുറിച്ച് അറിവുള്ളവനാണ് എന്ന്. കൂടാതെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ശരീരത്തെയും ആ ക്ഷേത്രത്തിനെയും കുറിച്ചുള്ള അറിവ്. അതായത് ക്ഷേത്രമാകുന്ന ശരീരത്തെയും അതിനുള്ളിൽ വസിക്കുന്ന പരമാത്മാവ് ജീവാത്മാവായിട്ടുള്ള ആ ക്ഷേത്രജ്ഞന്മാരെയും കുറിച്ചുള്ള ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം ഇതാണ് എന്ന്. അപ്പോൾ ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ എള്ളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, എന്നാൽ മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ ജീവാത്മാക്കൾക്ക് നമ്മൾ വാഴുന്ന ഈ ശരീരത്തെ കുറിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ. മറ്റുള്ള ശരീരങ്ങൾക്ക് ഇപ്പോൾ വേറൊരാൾക്ക് എന്തെങ്കിലും അസുഖം ബാധിക്കുകയോ എന്തെങ്കിലും വേദന അനുഭവിക്കുകയോ ചെയ്യുമ്പോൾ നമുക്കതിന്റെ തീവ്രത മനസ്സിലാകുന്നില്ല. പക്ഷേ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമുക്കതിനെ കുറിച്ച് മനസ്സിലാകുന്നുണ്ട്. അതാണ് ഭഗവാൻ പ്രഭുപാദ പറയുന്നത്, ഓരോ ജീവാത്മാവിനും അവനവന്റെ ശരീരത്തെ കുറിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ. എന്നാൽ സർവ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെയും കുറിച്ചുള്ള അറിവുണ്ട്. അതുമാത്രമല്ല, ഇപ്പോഴത്തെ ശരീരങ്ങളെ കുറിച്ച് മാത്രമല്ല, പരമാത്മാവ് അനാദികാലമായിട്ട് എല്ലാ ജീവജാലങ്ങളുടെയും ഒപ്പം എല്ലാ ശരീരങ്ങളിലും വാഴ്ന്നിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഓരോ ജീവാത്മാവിന്റെയും ഭൂതം, ഭാവി, വർത്തമാനം ഇവയെല്ലാം തന്നെ അറിയുന്നതാണ്. അതാണ് അദ്ദേഹത്തെ പരമ ആത്മാവ് എന്ന് പറയുന്നത്. നമ്മൾ വെറും ജീവൻ മാത്രമാണ്. ഒരേ ഒരു ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ജീവാത്മാവാണ്, ഭഗവാന്റെ അംശമായിട്ടുള്ള ഒരു ജീവൻ, അത്രമാത്രം. എന്നാൽ ഭഗവാൻ പരമാത്മാവാണ്, പരമമായിട്ടുള്ള എല്ലാവരെ കുറിച്ചും അറിവുള്ള, എല്ലാത്തിനെയും നിലനിർത്തി പോരുന്ന ഭഗവാൻ. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള അറിവുണ്ട്. അതുകൊണ്ട് അദ്ദേഹവും ക്ഷേത്രജ്ഞനാണ് എന്ന് പറയുന്നു. അഞ്ച് മഹാഭൂതങ്ങൾ. ഇനി ഭഗവാൻ പറയുന്നത്, അപ്പോൾ ഈ ശരീരത്തെ, ക്ഷേത്രത്തെ എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഭഗവാൻ പറയുന്നു 6ഉം 7ഉം ശ്ലോകങ്ങൾ. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരാഃ ഇച്ഛാദ്വേഷഃ സുഖം ദുഃഖം സംഘാതശ്ചേതനാ ധൃതിഃ ഏതക്ഷേത്രം സമാസേന സവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ: മിഥ്യ, അഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും
ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രം എന്നുള്ളത് 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒരു ഭൗതിക പ്രകൃതിയുടെ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് എന്ന് പറയുന്നു. 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് ഭൗതിക പ്രകൃതിയുടെ 24 മൂലകങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ നമ്മുടെ ശരീരമാകുന്നത് എന്ന് പറയുന്നു. അല്ലാതെ അതിന് സ്വന്തമായിട്ട് ഒരു നിലനിൽപ്പില്ല. പല ഘടകങ്ങളെയും 24 മൂലകങ്ങളെ ഒന്നിച്ച് ചേർത്തിട്ട് ഒരു ശരീരത്തെ ഉണ്ടാക്കിയിരിക്കുന്നു, അത്രമാത്രം. സ്വയം അതിനെ പ്രവർത്തിക്കാൻ സാധ്യമല്ല, സ്വയം അതിനൊരു നിലനിൽപ്പുമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജീവാത്മാവ് ആ ശരീരത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ മാത്രമേ ആ ശരീരത്തിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള 24 ഘടകങ്ങളെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഒന്നാമതായി പഞ്ചമഹാഭൂതങ്ങൾ, 5 മഹാഭൂതങ്ങൾ: ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ അതാണ് സ്ഥൂല ശരീരം. നമ്മൾ പുറമേ കാണുന്ന ഈ സ്ഥൂല ശരീരമാണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇവ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ സ്ഥൂല ശരീരം. അതുകൊണ്ട് ഈ ശരീരം ജഡവസ്തുവാകുമ്പോൾ അതിനെ നമ്മൾ പെട്ടെന്ന് തന്നെ നശിപ്പിച്ചു കളയുന്നു. കാരണം അത് അല്ലെങ്കിൽ വാസ്തവത്തിൽ അത് അഴുകി ഈ പഞ്ചമഹാഭൂതങ്ങളായിട്ട് ഭൗതിക പ്രകൃതിയിൽ ലയിച്ച് ചേരണം. അതിനുവേണ്ടി അത് അഴുകിത്തുടങ്ങും. അതുകൊണ്ട് മരിച്ച ഉടനെ തന്നെ നമ്മൾ നമ്മുടെ ഈ ശരീരത്തെ നശിപ്പിക്കുന്നതിന്റെ കാരണം അതാണ്. കാരണം സ്ഥൂല ശരീരം ഈ പ്രകൃതിയുടെ തന്നെ കാണപ്പെടുന്ന ഘടകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ സൂക്ഷ്മ ശരീരം മിഥ്യ അഹങ്കാരവും ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങളും പിന്നീട് ഉണ്ടാകുന്നു. മിഥ്യ അഹങ്കാരം, ഞാൻ എന്നുള്ള അഹങ്കാരം, ശരീരബോധത്തിലുള്ള അഹങ്കാരം, പിന്നീട് നമ്മുടെ ബുദ്ധി, പിന്നീട് ആ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ഈ ശരീരത്തിനോടൊപ്പം തന്നെ ചേരുന്നു. കാരണം നമ്മൾ പ്രവർത്തിക്കുന്നത് ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിലാണ്. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും, അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ഘുതം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. 5 പഞ്ചേന്ദ്രിയങ്ങളാകുന്ന ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും. ജ്ഞാനം സമ്പാദിക്കാനുള്ള, അറിവ് സമ്പാദിക്കാനുള്ള 5 ഇന്ദ്രിയങ്ങൾ, പ്രവൃത്തി ചെയ്യാനുള്ള 5 ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5 ഇന്ദ്രിയ വിഷയങ്ങളാണ് ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഇവയെല്ലാം ചേർന്ന് 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെ രാഗദ്വേഷങ്ങളും സുഖദുഃഖങ്ങളും ഉണ്ട്. അവ ശരീരത്തിലെ 5 മഹാപ്രതികരണങ്ങളെയാണ് അവ വെളിപ്പെടുത്തുന്നത്. അതായത് പഞ്ചമഹാഭൂതങ്ങൾ ചേർന്ന് നമ്മുടെ ഈ സ്ഥൂല ശരീരം പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് രാഗദ്വേഷങ്ങളും സുഖദുഃഖങ്ങളും. അതെല്ലാം നമ്മൾ ശാരീരികമായിട്ട് ഇന്ദ്രിയങ്ങൾ മൂലം നമ്മൾ മനസ്സിലാക്കുന്നതാണ്. അതും ഇതിനോടൊപ്പം ഈ ശരീരത്തിന്റെ തന്നെ ഒരു പ്രൊഡക്റ്റ് ആണ് എന്ന് പറയുന്നു. പ്രജ്ഞ, വിശ്വാസം എന്നീ ജീവലക്ഷണങ്ങൾ മനസ്സും ബുദ്ധിയും അഹങ്കാരവും ഉൾപ്പെടുന്ന സൂക്ഷ്മ ശരീരത്തിന്റെ ആവിഷ്കാരങ്ങളാണ്. അപ്പോൾ ഈ ഘടകങ്ങളെല്ലാം ഉൾപ്പെടുന്നതാണ് ശരീരം. ഈ ശരീരത്തിന് 6 മാറ്റങ്ങൾ ഉണ്ടാകുന്നു: ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, മരണം. അങ്ങനെയുള്ള അസ്ഥിരമായിട്ടുള്ള ഒന്നാണ് ഈ ശരീരം എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. അല്ലാതെ ഇതൊരിക്കലും ശാശ്വതമായിട്ടുള്ളതല്ല. ഇനി ഭഗവാൻ ജ്ഞാനത്തെ കുറിച്ചാണ്, ശരീരത്തെ കുറിച്ച് പറഞ്ഞു. ഇനി ജ്ഞാനം എന്നാൽ എന്താണ്, അറിവ് എന്നാൽ എന്താണ്, എന്താണ് നമ്മൾ അറിയേണ്ടതായിട്ടുള്ളത്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യ അഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, പിന്നീട് മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ,
ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണ് എന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ജ്ഞാനം എന്നുള്ളത് ഭഗവാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാമാണ് എന്നാണ് പറയുന്നത്. ഇവയല്ലാതെ ഉള്ളതെല്ലാം തന്നെ അജ്ഞാനമാണ് എന്ന്. അതായത് വിനയം നമുക്ക് പ്രധാനമായിട്ട് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുവാനായിട്ട് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടതാണ് വിനയം. കൂടാതെ അഹംഭാവമില്ലായ്മ, ഞാൻ എന്നുള്ള ശരീരബോധത്തിലുള്ള അഹം എന്നുള്ള ആ ഭാവം ഇല്ലായ്മ. കൂടാതെ അഹിംസ, ആരെയും ഉപദ്രവിക്കാതെ മറ്റുള്ള ജീവജാലങ്ങളെ എല്ലാവരെയും സമഭാവനയോടുകൂടി കാണുകയും ആർക്കും ഒരു വിദ്വേഷത്തോടുകൂടി അല്ലെങ്കിൽ ആർക്കും ഒരു ദോഷം വരുത്താത്ത വിധത്തിൽ, ആർക്കും ഒരു സങ്കടം വരുത്താത്ത വിധത്തിലുള്ള പെരുമാറ്റം. പിന്നീട് ക്ഷമ, എല്ലാത്തിനെയും ക്ഷമിക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാകുന്നത്, ലളിതമായിട്ടുള്ള ഒരു ജീവിതം. അങ്ങനെ ഒരു ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് നമ്മൾ ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ആത്മീയ ഗുരുവിനെ നമ്മൾ സമീപിക്കേണ്ടതാണ്. അങ്ങനെ ആ ഗുരുവിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് നമ്മൾ ശുചിത്വത്തോടുകൂടി, ശുചിത്വം എന്നുള്ളത് 2 വിധത്തിലുണ്ട് എന്ന് പറയുന്നു. ശാരീരികമായിട്ടുള്ള ശുചിത്വം, നമ്മൾ ശരീരത്തെ വൃത്തിയാക്കിക്കൊണ്ട് ക്ലീൻ ആക്കിക്കൊണ്ട് നടത്തുന്നു. അതുപോലെ ആന്തരികമായിട്ടുള്ള ശുചിത്വം നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്ത് നാമജപങ്ങൾ ചെയ്ത് കരസ്ഥമാക്കുന്നു. സ്ഥൈര്യം എന്ന് പറയുമ്പോൾ സ്ഥിരമായിട്ടുള്ള ആത്മസംയമനം, അതായത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ചുകൊണ്ട് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു സ്ഥിതിയിൽ, അതായത് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തി ഇല്ലാത്ത അവസ്ഥയിൽ, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തിയോടുകൂടി, മിഥ്യാഹങ്കാരമില്ലാതെ ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം അവ നമ്മിൽ ഉണ്ടാകണം. ആത്മജ്ഞാനം കരസ്ഥമാക്കുന്നതോടുകൂടി ഭൗതികതയുടെ അസ്ഥിരതയെ കുറിച്ചുള്ള ഒരു ബോധം നമ്മിൽ ഉണ്ടാകുന്നു. ഭൗതിക പ്രപഞ്ചം എന്നുള്ളത്, നമ്മുടെ ഈ ജീവിതം എന്നുള്ളത് ജനനം, മരണം, വാർദ്ധക്യം കൂടാതെ രോഗം എന്നിവ മാത്രമുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. കാരണം ജനനവും മരണവും ഒഴിച്ചാലും വാർദ്ധക്യവും രോഗവും നമ്മളെ വല്ലാതെ അലട്ടുന്നു. അത് ഒഴിച്ചുകൂടാനും പറ്റാത്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള അസ്ഥിരമായിട്ടുള്ള ഒരു ജീവിതമാണ്, അല്ലെങ്കിൽ ദുഃഖാത്മകമായിട്ടുള്ള ഒരു ജീവിതമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്നത് എന്ന്, നമുക്ക് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭൗതികതയോടുള്ള വൈരാഗ്യം നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. പിന്നീടോ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ അനാസക്തി വളർത്തിയെടുക്കുക. അങ്ങനെ പറഞ്ഞാൽ എല്ലാവരെയും ഉപേക്ഷിച്ചു പോകണമെന്നല്ല പ്രഭുപാദ ഇവിടെ പറയുന്നു. കാരണം ഇവയെല്ലാം തന്നെ അവയോട് ആസക്തി പാടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് അതിയായിട്ടുള്ള ആ ഒരു മമതാബന്ധം. കാരണം എല്ലാം തന്നെ ഭൗതിക പ്രപഞ്ചത്തിൽ സ്ഥിരമില്ലാത്തതാണ്, ഒന്നും തന്നെ ശാശ്വതമായിട്ടില്ല. അതുപോലെ തന്നെ നമ്മളുടെ ആ ബന്ധുത്വവും എല്ലാം തന്നെ അശാശ്വതമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിൽ ആസക്തി വളർത്തി വരുമ്പോൾ ആ ഭഗവാനെ കുറിച്ച് അറിയാൻ, ആധ്യാത്മികതയെ കുറിച്ച് മനസ്സിലാക്കാനുള്ള മനസ്ഥിതി നമ്മിൽ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ബന്ധങ്ങൾ വേണം, അവയെ നമ്മൾ പരിരക്ഷിക്കണം, വേണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ അനാവശ്യമായിട്ടുള്ള ആസക്തി നമ്മളെ ദുഃഖത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് അവയോട് ഒരു എന്താണ് പറയുന്നത്, ആസക്തിയില്ലാതെ മാത്രം, കർത്തവ്യം മാത്രം നിർവഹിച്ചുകൊണ്ടുള്ള ഒരു കൂടി ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായിട്ടുള്ള ഭക്തി നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. അതാണ് ശാശ്വതമായിട്ടുള്ളത്. ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധമാണ് ശാശ്വതമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനിൽ ഭക്തി വളർത്തിയെടുക്കുക. ആ സമയത്ത് നമുക്ക് ഏകാന്തമായ സ്ഥലത്ത് വസിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. കാരണം ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഏകാന്തമായ സ്ഥലത്ത് വസിച്ചുകൊണ്ട് ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിന്നുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് മനസ്സിലാക്കുവാൻ നമ്മൾ പരിശ്രമിക്കുന്നു. അപ്പോൾ അങ്ങനെ തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വം, ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നു.
ഇതെല്ലാമാണ് ജ്ഞാനം, അല്ലെങ്കിൽ ജ്ഞാനത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ഈ ഭഗവാൻ ഇപ്പോൾ പറഞ്ഞ എല്ലാ വഴികളിലൂടെയും നമുക്ക് സഞ്ചരിക്കേണ്ടതായിട്ട് വരും. അതിലൂടെ മാത്രമേ ഭഗവാനിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാമാണ് അറിവ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതല്ലാത്തതെല്ലാം തന്നെ അജ്ഞാനമാണ് എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നു ജന്മ മൃത്യു ജരാവ്യാധി. ഇത് ഒഴിച്ചു കൂടാനാവാത്തതാണ്. നമുക്ക് എല്ലാവർക്കും ഇത്, നമ്മളെ എല്ലാവരെയും പിന്തുടരുന്നതാണ് ഇത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭൗതികതയോടുള്ള വൈരാഗ്യം നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഇനി 14 ഇവിടെ കൊടുത്തിരിക്കുന്നത് ഹിന്ദി സിനിമയിലെ പണ്ടത്തെ ശരി മാതാജി. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ശൗചം എന്ന് പറയുന്നത്. അപ്പോൾ ആ ശൗചം ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണുന്നത് ഹിന്ദി സിനിമയിലെ ഒരു നടിയായിരുന്നു. കാജലിന്റെ അമ്മയായിട്ടുള്ള തനുജയാണത്. അവരുടെ പഴയ ശരീരവും ഇപ്പോഴത്തെ ശരീരവും കൂടി താരതമ്യം നമ്മൾ ചെയ്യുക. കാരണം വാർദ്ധക്യവും രോഗവും എല്ലാം നമ്മളെ എങ്ങനെ പിടികൂടുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ ഇവിടെ പ്രഭുപാദ പറയുന്നത് ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ശൗചം എന്ന് പ്രഭുപാദ പറയുന്നു. അപ്പോൾ ശൗചം 2 വിധത്തിലുണ്ട് എന്ന് പറയുന്നു. ഒന്ന് ബാഹ്യമോ, പിന്നൊന്ന് ആഭ്യന്തരവും. ബാഹ്യ ശൗചം കുളികൊണ്ട് തന്നെ നമുക്ക് നിറവേറ്റാം. ആഭ്യന്തരമായതിന് നിരന്തരം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപം. അതിലൂടെ നമുക്ക് ആഭ്യന്തരമായിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കൂടാതെ ജീവാത്മാവിനെ തന്നെയും പരിശുദ്ധമാക്കാനായിട്ട് സാധിക്കുന്നു. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻ ജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ സാധിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഇനി അടുത്തത് 14. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ഛൈവ നിർഗുണം ഗുണഭോക്തൃച. ഇനി ഭഗവാൻ പരമാത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ജ്ഞാനം എന്താണ് എന്ന് പറഞ്ഞു തന്നു ഭഗവാൻ. ഇനി ജ്ഞേയം ഏതിനെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്? അതാണ് അർജുനന്റെ ചോദ്യം ഉണ്ടായത്. ജ്ഞാനം, ജ്ഞേയം. ജ്ഞേയം എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയേണ്ടത് എന്തിനെയാണ്? അറിയേണ്ടത് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാവിനെ. ആ പരമാത്മാവിനെ കുറിച്ചുള്ള അറിവാണ് ഇനി ഭഗവാൻ പറഞ്ഞു തരുന്നത്. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ഛൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. കാരണം അദ്ദേഹത്തെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ എല്ലാം നാഥൻ എന്ന്, ഋഷികേശൻ എന്ന് വിളിക്കുന്നു. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ എല്ലാം നാഥനാണ് ഭഗവാൻ. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ എല്ലാം ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങൾ ഇല്ല എന്ന് പറയുന്നു. കാരണം ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളല്ല ആ പരമാത്മാവിനുള്ളത്. അദ്ദേഹം പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെങ്കിൽ കൂടെ അദ്ദേഹത്തെ ഭൗതികമായിട്ടുള്ള ശരീരമല്ല എന്ന് മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെത് ആധ്യാത്മികം തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭൗതിക ഇന്ദ്രിയങ്ങളല്ല, ആധ്യാത്മിക ഇന്ദ്രിയങ്ങളാണ്. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നു, സംരക്ഷിക്കുന്നത് അദ്ദേഹമാണ്. എങ്കിലും അദ്ദേഹം ഭൗതികമായിട്ടുള്ള ഒന്നിലും അദ്ദേഹത്തിന് ആസക്തിയില്ല. അദ്ദേഹം എല്ലാത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നു. കൂടാതെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രഭാവത്തിലാണ് നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത്. ഭഗവാനാണെങ്കിലോ ആ ത്രിഗുണങ്ങളുടെ യജമാനനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ദേവി ഹേഷ ഗുണമയി മമമായ ദുരത്യയ. ഭഗവാന്റെ തന്നെ ശക്തിയാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്ന ശക്തിയാണ് ത്രിഗുണങ്ങൾ എന്ന് പറയുന്നു. ആ ത്രിഗുണങ്ങളുടെ എല്ലാം യജമാനനുമാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ ഈ ഗുണങ്ങളൊന്നും തന്നെ സ്വാധീനിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാനെ നിർഗുണൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഭഗവാനെ നിർഗുണൻ എന്ന് വിളിക്കുന്നതിന്റെ കാരണമാണ് ഭഗവാനെ 3 ഗുണങ്ങൾ ബാധിക്കുന്നില്ല. ഭൗതിക ഗുണങ്ങളൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല. കാരണം
ആ ഗുണങ്ങളുടെ എല്ലാം നിയന്താവാണ് ഭഗവാൻ എന്ന് പറയുന്നു. ജ്യോതിഷാമപി തജ്ജ്യോതിസ്തമസഃ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പോൾ ഭഗവാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. 7-ാമത്തെ അധ്യായത്തിലും സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ ഇവിടെ വീണ്ടും പറയുകയാണ്, ആ ഭഗവാനിൽ നിന്ന് തന്നെയാണ് എല്ലാ ജ്യോതിസുകൾക്കും ആ പ്രകാശം ലഭിക്കുന്നത്, ഭഗവാനിൽ നിന്നാണ്. കൂടാതെ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും, അതായത് അദ്ദേഹം പൂർണ്ണമായിട്ടും ആധ്യാത്മികനാണ്. തമസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൗതിക പ്രകൃതിയെയാണ് പൂർണ്ണമായിട്ടും അന്ധകാരത്തിൽ മുഴുകി നിൽക്കുന്ന തമസായിട്ട് ഇവിടെ കാണിക്കുന്നത്. കാരണം ഭൗതിക പ്രകൃതി പൂർണ്ണമായിട്ടും അന്ധകാരത്തിലാണ്. അതുകൊണ്ടാണ് ഒരു സൂര്യനെയും ചന്ദ്രനെയും എല്ലാം നമുക്ക് വേണ്ടി വരുന്നത് പ്രകാശത്തിനായിക്കൊണ്ട്. പക്ഷേ ഭഗവാൻ ഇവയിൽ നിന്നെല്ലാം അതിക്രമിച്ച് ആധ്യാത്മികനായിട്ട് സ്ഥിതി ചെയ്യുന്നു. ആധ്യാത്മിക ലോകത്തിലാണ് വസിക്കുന്നത്. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അതായത് പൂർണ്ണമായിട്ടും ആ ജ്ഞാനത്താൽ നിറഞ്ഞു നിൽക്കുന്നതാണ് ഭഗവാൻ. കൂടാതെ നമ്മൾ അറിയേണ്ടതും ഭഗവാനെയാണ്. അറിവിന്റെ ലക്ഷ്യം നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കേണ്ടത് ആ ഭഗവാനെയാണ്. ആ ഭഗവാനെയാണ് നമ്മൾ പ്രാപിക്കേണ്ടത്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ആ ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഭഗവാനെ കുറിച്ചുള്ള അറിവ് കരസ്ഥമാക്കണം. കാരണം അദ്ദേഹം അറിവിന്റെ അടിസ്ഥാനമാണ് എന്ന് പറയും. അങ്ങനെയുള്ള ആ പരമാത്മാവാണ് നമ്മളുടെ എല്ലാം ഹൃദയത്തിൽ കുടികൊള്ളുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ സോറി മാതാജി, അടുത്ത ശ്ലോകത്തിലേക്ക്. ഇത് ഈ ക്ഷേത്രം. അപ്പോൾ ഇവിടെ ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവ്, കൂടാതെ നമ്മുടെ ഒപ്പം വസിക്കുന്ന ജീവാത്മാവും പരമാത്മാവും എല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്നു. പ്രകൃതിയും പുരുഷം ചെയ്യുക, അതാണ് മാതാജി. 20 അടുത്തത്. 22. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദസദ്യോനി ജന്മസു. ഇനി ഭൗതിക പ്രകൃതിയിൽ ഭഗവാൻ അടുത്ത അറിവ് നമ്മൾ ജീവാത്മാക്കളെ കുറിച്ച് പറയുകയാണ്. പ്രകൃതിയിൽ ജീവാത്മാക്കൾ എങ്ങനെയാണ് ഒരു ശരീരം സ്വീകരിക്കുന്നത്, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ആ ജ്ഞാനമാണ് ഭഗവാൻ ഇനി പറയുന്നത്. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പോൾ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിലേക്ക് ഒരു ശരീരം സ്വീകരിച്ച് വരുന്നതോടുകൂടി തന്നെ ഈ ത്രിഗുണങ്ങളും ഈ ശരീരത്തോട് ചേരുകയായി. അങ്ങനെ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താൽ സത്വം രജസ് തമസ് ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിനനുസരിച്ച് ഒരു ജീവിത രീതി, ഏത് ഗുണമാണോ ജീവാത്മാവിന് പ്രധാനമായിട്ട് സ്വീകരിക്കുന്നത് ആ ഗുണത്തിനനുസരിച്ചുള്ള ഒരു ജീവിത രീതി, അത് 17-ാമത്തെ അധ്യായത്തിൽ വിസ്തരിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ജീവിത രീതിയിൽ ഈ ഗുണങ്ങൾ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന്. അതിനനുസരിച്ച് നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിലാണ് ജീവൻ പിറവിയെടുക്കുന്നത്. കാരണം നമ്മുടെ ജീവിത രീതി അനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. ആ കർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് അടുത്ത ഒരു ജന്മം ലഭിക്കുകയാണ് ഉണ്ടാകുന്നത്. നമ്മൾ വളരെയധികം പാപകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വളരെ നികൃഷ്ടമായിട്ടുള്ള ഒരു ജന്മം അടുത്ത ജന്മത്തിൽ ലഭിക്കുന്നു. പുണ്യകർമ്മങ്ങളാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കുന്നു. ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച് കഠിന പ്രയത്നങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഒന്നുകിൽ വളരെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു മനുഷ്യനായിട്ടോ അതുപോലെയുള്ള നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവിന്റെ ശരീരം അങ്ങനെയാണ് ലഭിക്കുന്നത് എന്ന്.
ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനും, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. ഇതെല്ലാം തന്നെ നമ്മുടെ കർമ്മവും നമ്മുടെ ആഗ്രഹവും അനുസരിച്ചാണ് നമുക്ക് അടുത്ത ജന്മങ്ങളിൽ ശരീരങ്ങൾ ലഭിക്കുന്നത്. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നുവെന്ന് വരാം. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപം എടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണ് എന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണ് എന്നതത്രേ സത്യം. അപ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മൾ ഏത് ശരീരം എടുത്താലും ഞാനാണ് ഇനി ഇതിന്റെ എല്ലാം അധിപൻ, ഇത്രയും സമ്പത്ത് എനിക്കുണ്ട്, ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ എന്റെ ബന്ധുമിത്രാദികളോടൊപ്പം അനുഭവിക്കുന്നു, ഇതെല്ലാം തന്നെ ഞാൻ വെട്ടിപ്പെടുത്തതാണ് എന്നെല്ലാം നമ്മൾ വിചാരിക്കുന്നു. അതായത് ഭൗതിക പ്രകൃതി തന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നു, ഞാൻ അതിനെയെല്ലാം കീഴടക്കി എന്നുള്ള ഒരു മാനസികാവസ്ഥ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നു. വാസ്തവത്തിൽ ഭൗതിക പ്രകൃതിക്ക് അധീനരാണ് നമ്മൾ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ, ഈ 3 ഗുണങ്ങളുടെ നിയന്ത്രണത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുമൂലം തന്നെയാണ് നമ്മുടെ ചിന്താഗതിയും അങ്ങനെ വരുന്നത്. നമുക്ക് സ്വയമായിട്ട് ഒന്നും തന്നെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ശരീരമാണ് പ്രവർത്തികൾ ചെയ്യുന്നത്. പക്ഷേ ശരീരബോധത്തിൽ ജീവാത്മാവ് ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്നു. ഭൗതിക പ്രകൃതിയെ താൻ കീഴടക്കി തന്റെ ആഗ്രഹപ്രകാരം തന്നെ താൻ ജീവിക്കുന്നു, ആരും എനിക്ക് എതിരായിട്ടില്ല, അങ്ങനെയെല്ലാം നമ്മൾ ചിന്തിക്കും. പക്ഷെ വാസ്തവത്തിൽ ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിൽ 3 ഗുണങ്ങൾക്ക് കീഴെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അവ എങ്ങനെ നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നുവോ അതുപോലെ മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ആ 3 ഗുണങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ ആ ഗുണങ്ങൾ എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ അതാണ് സത്യം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. യേവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈഃ സഹ സർവഥാ വർത്തമാനോപി ന സ ഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അങ്ങനെ ജീവാത്മാവിനെ കുറിച്ചും ഭൗതിക പ്രകൃതിയെ കുറിച്ചും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. ഭൗതിക പ്രകൃതിയിൽ നമുക്ക് ലഭിക്കുന്ന ശരീരം എന്നുള്ളത് വെറും 24 മൂലകങ്ങളാൽ നിർമ്മിച്ചവയാണ് എന്ന് മനസ്സിലാക്കി. എന്നാൽ ജീവാത്മാവാണെങ്കിൽ ശാശ്വതനും സനാതനനും ആധ്യാത്മികനാണും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താലാണ് ഈ ശരീരം പ്രവർത്തിക്കുന്നത്. ജീവാത്മാവ് ശരീരബോധത്തിൽ താനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള ആ മലിനമാക്കപ്പെട്ട അവബോധത്തിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ശരീരത്തിന്റെയും ജീവാത്മാവിന്റെയും ബന്ധത്തെക്കുറിച്ച് പൂർണ്ണമായും നമ്മൾ മനസ്സിലാക്കിയാൽ നിശ്ചയമായും മോക്ഷം ലഭിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. കാരണം നമുക്ക് അപ്പോൾ ശരിയായിട്ടുള്ള അറിവുണ്ടാകുന്നു നമ്മൾ ഏത് പരിതസ്ഥിതിയിലാണ് നിൽക്കുന്നത്, നമ്മൾ എത്രമാത്രം നിസ്സഹായരാണ്, പ്രകൃതിക്ക് അധീനരാണ് നമ്മൾ. എന്നാൽ വാസ്തവത്തിൽ ജീവാത്മാവ് ഭൗതിക പ്രകൃതിക്കും മേലെ ശ്രേഷ്ഠനായിട്ടുള്ള ഭഗവത് അംശമാണ്. ജീവാത്മാവ് വിചാരിച്ചാൽ ഈ ഭൗതിക പ്രകൃതിയെ മറികടക്കുവാൻ സാധിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരിക്കലും പുനർജന്മം ഇല്ലാത്ത മോക്ഷത്തിലേക്ക് നമുക്ക് കടക്കുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതെങ്ങനെയാണ് എന്ന് അവസാനത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത ശ്ലോകം. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യഹ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പോൾ വാസ്തവത്തിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ശരീരമാണ് പ്രവർത്തിക്കുന്നത്, ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. കാരണം ജീവാത്മാവിന് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ആധ്യാത്മികനായതുകൊണ്ട് ഒരു അന്യഗ്രഹത്തിലാണ് ജീവാത്മാവ് വാഴുന്നത്, അന്യ ശരീരത്തിലുമാണ്. അതുകൊണ്ട് ജീവാത്മാവിന് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ജീവാത്മാവ് പൂർണ്ണമായും
അജ്ഞാനത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ജീവാത്മാവിന് വേണ്ടിയിട്ട് ഈ ശരീരം പ്രവർത്തിക്കുന്നു. ശരീരം ചെയ്യുന്ന പ്രവർത്തികളും ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് അനുഭവിക്കുന്ന സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം തന്നെ ജീവാത്മാവ് ശരീരബോധത്തിൽ താനാണ് അനുഭവിക്കുന്നത് എന്ന് വിചാരിക്കുക മാത്രം. അത്ര മാത്രമേ ഉള്ളൂ അവിടെ. വാസ്തവത്തിൽ ജീവാത്മാവ് പ്രവർത്തിക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, ഒന്നും ചെയ്യുന്നില്ല. ശരീരം ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ, സത്വരജസ്തമോ ഗുണങ്ങളുടെ പ്രഭാവത്താൽ ശരീരം പ്രവർത്തിക്കുന്നു. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് ശരിയായിട്ടുള്ള അറിവ്. അതായത് ശരീരം മാത്രമാണ് പ്രവർത്തിക്കുന്നത്, ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. പരമാത്മാവിന്റെ നിർദ്ദേശപ്രകാരം ഭൗതിക പ്രകൃതി നിർമ്മിച്ചതാണ് ശരീരം. അതിനെ സംബന്ധിച്ച പ്രവർത്തനങ്ങൾ ഒന്നും ആരുടെയും വരുതിയിലല്ലാതാനും ഒരാൾ ചെയ്യുന്നത് എന്തും അത് സുഖത്തിനായാലും ദുഃഖത്തിനായാലും ശരി ചെയ്യാൻ ശരീരഘടന അയാളെ നിർബന്ധിക്കുകയാണ്. അപ്പോൾ ഈ 3 ഗുണങ്ങൾ നമ്മളെ കൊണ്ട് ഓരോ പ്രവർത്തികൾ ചെയ്യാൻ നിർബന്ധിക്കുകയാണ്. അവരുടെ നിർബന്ധപ്രകാരം നമ്മളത് ചെയ്യുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നില്ല അത്. കാരണം ഇതെല്ലാം അവ്യക്തമായിട്ട് നടക്കുകയാണ് ചെയ്യുന്നത്. ആ 3 ഗുണങ്ങൾ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നു, ഇന്ദ്രിയങ്ങളെ സ്വാധീനിക്കുന്നു. അങ്ങനെ നമ്മൾ സ്വയമേവ ഈ പ്രവർത്തികളെല്ലാം തന്നെ ചെയ്തു പോകുന്നു. വാസ്തവത്തിൽ നമ്മൾ അത് അറിയുന്നില്ല എന്ന് മാത്രം. ആത്മാവാകട്ടെ ഈ ശാരീരിക പ്രവർത്തനങ്ങൾക്കെല്ലാം അതീതനാണ്. അപ്പോൾ മുൻ ജന്മങ്ങളിലെല്ലാം ഉള്ള ആഗ്രഹങ്ങളെ മുൻനിർത്തി ലഭിച്ചതാണ് ഈ ശരീരം. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി ശരീരം നൽകപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ ആ ശരീരം കൊണ്ട് തദനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മുടെ ജീവാത്മാവ് മുൻ ജന്മങ്ങളിൽ ഏതെല്ലാം ശരീരം സ്വീകരിച്ചോ ആ ശരീരത്തിലെല്ലാം പല വിധത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റാൻ വേണ്ടി ഒരു പ്രത്യേകമായിട്ടുള്ള ശരീരം വീണ്ടും വീണ്ടും ഓരോ ജന്മത്തിലും നൽകപ്പെടുന്നു. ആ ജന്മത്തിൽ ഈ ശരീരം ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ പ്രവർത്തിക്കുന്നു. പക്ഷേ ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. യഥാ പ്രകാശയത്യേകഃ കൃഷ്ണം ലോകമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. സൂര്യൻ വിശ്വത്തിൽ എങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പോൾ എങ്ങനെയാണോ ജീവാത്മാവ് ഈ ശരീരത്തിനെ മുഴുവനും പ്രകാശിപ്പിക്കുന്ന ചൈതന്യമാണ് എന്നാണ് പറയുന്നത്. കാരണം ജീവാത്മാവ് സൂര്യനെ പോലെയാണ് എന്ന്. ഓരോ ശരീരത്തിനും പ്രകാശം നൽകുന്നത് ജീവാത്മാവാണ് എന്ന്. ശരീരത്തിൽ ആത്മാവിന്റെ സാന്നിധ്യമുള്ളപ്പോൾ അതിലെങ്ങും പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടായിരിക്കും. ആത്മാവ് വിട്ടുപോയ ശരീരത്തിൽ പ്രജ്ഞ ശേഷിക്കുകയില്ല. അതോടുകൂടി ആ ജീവാത്മാവ് പ്രവേശിക്കുന്നതോടു കൂടിയാണ് ശരീരത്തിന് ബോധമുണ്ടാകുന്നത്, പ്രജ്ഞയുണ്ടാകുന്നത്. ജീവാത്മാവ് വിട്ടുപോകുന്നതോടുകൂടി ആ ശരീരം പ്രജ്ഞ നഷ്ടപ്പെട്ട് ജഡപദാർത്ഥമായിട്ട് മാറുന്നു. അപ്പോൾ അത്രയും പ്രധാനമാണ് ജീവാത്മാവ്. ജീവാത്മാവിന്റെ സാന്നിധ്യത്തെ കുറിക്കുന്നതാണ് ആ ശരീരത്തിന്റെ അവബോധം എന്നാണ് പറയുന്നത്. അപ്പോൾ സൂര്യൻ അവിടെ ഉദിക്കുന്നതോടുകൂടി തന്നെ, സൂര്യനെ നമ്മൾ കാണുന്നതിന് മുന്നേ തന്നെ ഈ ലോകം മുഴുവനും നമ്മുടെ ചുറ്റുപാടും പ്രകാശമാനമാകും. നമ്മളൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു സൂര്യൻ ഉദിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന്. അതുപോലെ ജീവാത്മാവ് ശരീരത്തിൽ ഉള്ളപ്പോൾ ആ ജീവാത്മാവിന്റെ സാന്നിധ്യമാണ് നമ്മുടെ അവബോധമായിട്ട്, പ്രജ്ഞയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരീരത്തിൽ എങ്ങും തന്നെ ഊർജം പകരുന്നത് ആ ജീവാത്മാവാണ് എന്ന്. പദാർത്ഥങ്ങളുടെ സങ്കലനത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു ഉൽപ്പന്നമല്ല പ്രജ്ഞ, ജീവാത്മാവിന്റെ ലക്ഷണമാണ്. അപ്പോൾ 24 മൂലകങ്ങളിൽ ഒരു മൂലകമല്ല ഈ പ്രജ്ഞ അല്ലെങ്കിൽ അവബോധം എന്നെല്ലാം പറയുന്നത്. അത് ജീവാത്മാവിന്റെ സാന്നിധ്യത്തെ കുറിക്കുകയാണ്. ജീവാത്മാവ് ഈ ശരീരം വിട്ടു പോകുമ്പോൾ അവബോധവും അല്ലെങ്കിൽ പ്രജ്ഞയും ശരീരത്തെ വിട്ടുപോകുന്നു. അതാണ് ശരിയായിട്ടുള്ള അറിവ്. ഒരു പ്രത്യേക ശരീരത്തിലെ പ്രജ്ഞയ്ക്ക് മറ്റൊരു ശരീരത്തിലുള്ള പ്രജ്ഞയിൽ പങ്കില്ല എന്നത് തന്നെ കാരണം. അപ്പോൾ ഈ ശരീരത്തിലുള്ള അവബോധത്തിന് അല്ലെങ്കിൽ ബോധത്തിന് മറ്റൊരു ശരീരത്തിലെ അവബോധവുമായിട്ട് ഒരു കണക്ഷനും ഇല്ല.
നമുക്കൊന്നും തന്നെ അറിയില്ല ഇനിയൊരു ശരീരത്തിൽ എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന്. ഒരു ജീവാത്മാവിന്റെ സാന്നിധ്യത്തെ കുറിക്കുന്നത് ആ ജീവാത്മാവിനോടൊപ്പമുള്ള പ്രജ്ഞ മാത്രമാണ് എന്ന്. ക്ഷേത്രക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ചായേവിധുറിയാന്തി തേ പരം. ശരീരത്തിനും അതായത് ക്ഷേത്രം, അതിനെ അറിയുന്നവനും ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ എന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാന് ഉതകുന്ന പ്രക്രിയ എന്ത് എന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പോൾ ഇതാണ് ശരീരവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിലും പറഞ്ഞു തന്നിരുന്നു. എങ്കിലും അതിനേക്കാൾ ഒന്നുകൂടി കൂടുതലായിട്ടുള്ള വിവരങ്ങളാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ ശരീരത്തിനും ജീവാത്മാവിനും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് പറയുന്നത്. 2-ാം അധ്യായത്തിൽ ഒരു ജീവാത്മാവും ശരീരവും തമ്മിൽ, ജീവാത്മാവ് ശാശ്വതനാണ്, അതിനെ ആർക്കും നശിപ്പിക്കാൻ സാധ്യമല്ല, തീക്ക് ദഹിപ്പിക്കാൻ കഴിയുന്നില്ല, വെള്ളത്തിന് കുതിർക്കാൻ കഴിയില്ല, അങ്ങനെയെല്ലാം പറഞ്ഞു തന്നു. പക്ഷെ ഇപ്പോൾ എങ്ങനെ ജീവാത്മാവും പ്രകൃതിയും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു, എങ്ങനെയാണ് ശരീരവും പ്രവർത്തിക്കുന്നത്, ജീവാത്മാവ് അവബോധത്തിലുള്ളത്, എങ്ങനെയാണ് ജീവാത്മാവ് പ്രത്യേക സാഹചര്യത്തിൽ ശരീരത്തെ സ്വീകരിക്കുന്നത് മുതലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചെല്ലാം ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം, ഭൗതിക പ്രകൃതിയും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസത്തെ നമ്മൾ ജ്ഞാനദൃഷ്ടി കൊണ്ട്, അതായത് ഭൗതികമായ ദൃഷ്ടിയിലല്ല അത് കാണേണ്ടത്, പിന്നെയോ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനചക്ഷുസ്, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനത്തോടുകൂടി നമ്മൾ അത് കാണേണ്ടതാണ് എന്നാണ് പറയുന്നത്. അതിനെയാണ് ജ്ഞാനചക്ഷുഷ എന്ന് പറയുന്നത്. അപ്പോൾ അകക്കണ്ണുകൊണ്ട് നമ്മൾ അത് കാണണം, ആ വ്യത്യാസം മനസ്സിലാക്കണം. നമ്മളുടെ ആത്മാവും ഈ ശരീരവും തമ്മിലുള്ള വ്യത്യാസത്തെ നമ്മൾ അങ്ങനെ അകക്കണ്ണുകൊണ്ട്, ജ്ഞാനദൃഷ്ടി കൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് മുക്തി നേടുവാനുള്ള പ്രക്രിയയും അതോടുകൂടി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ എങ്ങനെ ഈ ശരീരബോധത്തിൽ നിന്ന് നമുക്ക് വിടുതൽ ലഭിക്കും എന്നുള്ള അറിവും കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പരമപദം പോകാം എന്നാണ് ഭഗവാൻ പറയുന്നത്. ശരീരവും അതിന്റെ എന്താ എന്ന് വിശദീകരിക്കുകയാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം. അപ്പോൾ ജീവാത്മാവിനെ കുറിച്ച്, ശരീരത്തെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, മൂന്നിനെയും കുറിച്ചുള്ള അറിവ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തന്നു. ഈശ്വരനെ പറ്റി കേൾക്കാനും അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാനും അവസരം നൽകുന്ന സത്സംഗമാണ് വിശ്വാസമുള്ള മനുഷ്യന്റെ പ്രാഥമിക ആവശ്യം. ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ചാൽ ജഡപദാർത്ഥവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് അയാൾക്ക് തിരിച്ചറിയാൻ കഴിയും. അതാണ് ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി. പിന്നീട് ആധ്യാത്മിക ഗുരു വിവിധ ഉപദേശങ്ങളാൽ ശിഷ്യനെ ജീവിതത്തെ കുറിച്ച് ഭൗതിക സങ്കല്പത്തിൽ നിന്ന് മുക്തനാകുവാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുക, അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുക, അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരമുള്ള ഒരു ജീവിത രീതി നയിക്കുക. അങ്ങനെ ആ ശരീരബോധത്തിൽ നിന്ന് നമുക്ക് മുക്തരാകുവാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഈ ശരീരം ജഡമാണ് എന്ന് ഏവർക്കും അറിയാം. അതിനെ 24 മൂലകങ്ങളായിട്ട് നമുക്ക് വിശകലനം ചെയ്യാനും സാധിക്കും എന്നിവിടെ പറയുന്നു പ്രഭുപാദ. അതായത് ശരീരം, നമ്മളിപ്പോൾ മണ്ണും വെള്ളവും തീയും എല്ലാം ഉപയോഗിച്ച ഒരു മണ്ണിന്റെ ഒരു കളിപ്പാട്ടം ഉണ്ടാക്കുകയാണെങ്കിൽ അത് വെറും ഒരു ജഡവസ്തുവാണ്. അതിന്റെ മൂലകങ്ങളെ നമുക്ക് പ്രത്യേകം തിരിച്ചെടുക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ ശരീരവും എന്ന് മനസ്സിലാക്കുക. 24 മൂലകങ്ങൾ, പഞ്ചമഹാഭൂതങ്ങളും അതുപോലെ സൂക്ഷ്മ ശരീരവും പിന്നീട് നമ്മുടെ ഇന്ദ്രിയങ്ങളും എല്ലാം ചേരുന്ന 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒരു ജഡപദാർത്ഥം മാത്രമാണ് ശരീരം എന്ന് മനസ്സിലാക്കി. എന്നാൽ അകത്തുള്ള ആ ജീവാത്മാവ്, ഞാൻ എന്നുള്ള ആ ചൈതന്യം, അത് ശാശ്വതമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ജീവാത്മാവ് ഈ ശരീരത്തിനുള്ളിൽ ബന്ധനത്തിലാണ്. അതിന്റെ കാരണം മുൻ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള ആ കർമ്മഫലമാണ് എന്ന് മനസ്സിലാക്കി
ശരീരബോധത്തിൽ നിന്ന് മുക്തരാകുവാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ. അതാണ് ഈ ആധ്യാത്മിക ജ്ഞാനം വഴി ഭഗവാൻ നമുക്ക് ഉപദേശിക്കുന്നത്. അതിന്റെ ഉദ്ദേശം അതാണ്. ഭഗവാൻ നമ്മൾ ഇങ്ങനെ ശരീരബോധത്തിൽ കുടുങ്ങുന്നതാണ് ക്ലേശങ്ങൾക്ക് കാരണം എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള അറിവാണ് ഭഗവാൻ ഈ അധ്യായങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി അതിൽ നിന്ന് നമ്മൾ ഭഗവാന്റെ ഉപദേശപ്രകാരം ജീവിക്കാൻ പരിശ്രമിക്കുക. അതുവഴി നമുക്ക് തീർച്ചയായിട്ടും ആ പരമപദത്തിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തുവാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ